ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ കുറച്ച് കളക്ഷൻസ് ആയിട്ടാണ്. നമ്മളെ ക്ലേ വെച്ചിട്ടുള്ളതാണ്. കാണിച്ചു തരാം. ഇതൊക്കെയാണ് ക്ലേ കായ്. ഇതൊക്കെയാണ് എൻ്റെ ക്ലേ കാശ്. ഇതൊക്കെ ഞാൻ കുറച്ച് മോഡൽസ് കാണിച്ചു തരാം. ഇതൊക്കെയാണ് മോഡൽസ്. ഞാൻ കാണിച്ചു മോഡൽസ് ചെയ്യുന്നത്. ഒരു ബോളാക്കി ചെയ്യാം. ഇങ്ങനെ അച്ചൂല അച്ചിയ ഇനി അടുത്തൊരു മോഡൽ കാണിച്ചിട്ടോ. അതാണ് ഇതും അതേപോലെ തന്നെ, പക്ഷെ വേറെ ഇത് കണ്ടോ, ഇതൊരു സംഭവം ചെയ്യണം. ഇങ്ങനെ ഇറുക്കിയാണ് ഫിറ്റ് ചെയ്യണം. ഇറുക്കി ഫിറ്റ് ചെയ്യണം. ഇറുക്കിയും തന്നെ തുറക്കേണ്ടത്. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാണെങ്കിൽ ഇങ്ങനെ ഇഷ്ടമുള്ള അതിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇങ്ങനെ കുത്തിയിടണം. കുത്തിയിറക്കാൻ ഇതാണ് പുഷ് ചെയ്യണ സാധനം. കാണിച്ചിട്ട് പുഷ് ചെയ്യുന്നത് പാടാണെങ്കിൽ തല വെച്ച് ചെയ്യണം. പാടില്ലാത്തത് തല വെച്ച് ചെയ്യേണ്ട സാധനം വേണം. പുഷ് ചെയ്യട്ടെ. പുഷ് ചെയ്യുന്നത് കണ്ടതായി ഞാൻ പോകാം. ഞാൻ പുഷ് ചെയ്യണ കുറച്ച് കളറും കൂടെ വേറെ കളറും കൂടെ ചേർത്തിട്ടുണ്ട്. നിൽക്കാൻ പറ്റില്ലല്ലോ ഗൈസ്, നിൽക്കാൻ പറ്റില്ല. ഭയങ്കര പാടാണ്. കോയ ഇതൊക്കെയാണ് ഞാൻ ഇന്നുണ്ടാക്കിയത്. കളക്ഷനുകൾ ഇനിയും ഉണ്ടായിരിക്കും. കൂടാതെ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം.